ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു സ്മിട്ടൻ അൺബോക്സിങ് ഹോൾ വീഡിയോ ആണ്. നമ്മൾ കുറേ ഒരു അൺബോക്സിംഗ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ സ്മിറ്റനിന്ന് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു. പക്ഷേ എനിക്ക് ചളുങ്ങിയ പെട്ടിയാണ് പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ അൺബോക്സിങ് ചെയ്യാൻ നിൽക്കുന്ന നേരം എൻ്റെ കയ്യിലുള്ള റേസേഴ്സും പൊട്ടിപ്പോയി. ആകെ മൊത്തം എൻ്റെ മൂഡ് പോയി എന്ന് പറയാം. പിന്നെ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു റേസർ വെച്ചിട്ട് തന്നെ പൊട്ടിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമായി. പോട്ടെ, എന്തായാലും ഇനിയിപ്പോൾ ആ റേസർ വേറൊന്നിനും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറച്ച് പ്രോഡക്റ്റ്സ് മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളൂ. ഞാൻ ഫസ്റ്റ് എൻ്റെ ഒരു ഷീറ്റ് മാസ്ക് ആണ് എടുത്ത് കാണിച്ചിരുന്നത്. ഭയങ്കരമായിട്ടും ഞാൻ കുറേ കാലം വാങ്ങിക്കണം വിചാരിച്ചിരുന്നത്. പിന്നെ ഞാനൊരു ടോണർ വാങ്ങിച്ചു. ഇതൊരു ലോട്ടസിൻ്റെ ടോണറാണ്. അതിനുശേഷം ഞാൻ കുറേ കാലം കാർട്ടിൽ ഇട്ട് വെച്ച സാധനമാണ് ഇതേപോലെ നമ്മുടെ ഫോക്സ് ടെയിലിൻ്റെ വൈറ്റമിൻ സിയുടെ സൺസ്ക്രീൻ. ഭയങ്കരമായിട്ടും റിവ്യൂ ഉള്ളൊരു സാധനമാണ്. അതേപോലെ പിന്നെ റോസ് പെറ്റൽസിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതും കൂടെ വാങ്ങിച്ചായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ പിൽഗ്രിമിൻ്റെ സിറം ഉണ്ടല്ലോ, അതും നല്ല സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതേപോലെ പിൽഗ്രിമിൻ്റെ സൈറ്റിൽ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ അത് ഇതിൽ കണ്ട സമയത്ത് അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലിപ്സിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ക്രബാണ് വാങ്ങിച്ചത്. ലിപ്സ്റ്റിക്സ് ഒക്കെ ഒത്തിരി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അവർ ഇതേപോലെ ഒരു QR കോഡൊക്കെ വെച്ചിട്ടുള്ള ഒരു പേപ്പറും കൂടെ തന്നിട്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.